ഹലോ, വെൽക്കം ബാക്ക് ടു ജാസ് റെസിപ്പീസ്. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനായിട്ട് ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 സവാള ഇതുപോലെ നീളത്തിൽ കട്ടാക്കിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ സവാള വേഗം ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് കറിവേപ്പിലയാണ്. അത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ തക്കാളി ഇതുപോലെ കട്ടാക്കിയതാണ്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പൊടികളാണ്. അതിനായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതാണ്. അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ഒരു വലിയ ഉരുളൻകിഴങ്ങ് വേവിച്ചതാണ്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ചെറിയ കിഴങ്ങാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഒരു 2 എണ്ണം വരെയൊക്കെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വലുതായതുകൊണ്ടാണ് 1 എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് മല്ലിയിലയാണ്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത് ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ. അതിനായിട്ടൊരു ബ്രെഡ് ഇതുപോലെ സൈഡൊക്കെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ കൈ വെച്ച് അതിലെ വെള്ളമൊക്കെ ഒന്ന് ഇതുപോലെ പുറത്തേക്ക് ആക്കി കൊടുക്കണം. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ മസാല വെച്ച് കൊടുക്കണം. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതിൽ കോട്ട് ചെയ്തിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മസാല വെച്ചിട്ടൊരു 12 സ്നാക്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ സ്നാക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ബ്രെഡൊക്കെ ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ബ്രെഡ് നന്നായിട്ട് എണ്ണ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം ഇതിട്ട് കൊടുക്കാൻ. എന്നിട്ടൊരു ഭാഗം കുക്കായി കഴിഞ്ഞാൽ മറ്റേ ഭാഗം കൂടെ തിരിച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.